ആണിരോഗം മാറുന്നതിന് വളരെ ഫലപ്രദമായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നാച്ചുറൽ മരുന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കാൽപാദങ്ങളിൽ കണ്ടുവരുന്ന ആണിരോഗം പലർക്കും ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. സർവ്വസാധാരണയായിട്ട് പുരുഷന്മാരിലാണത് കൂടുതലും കണ്ടുവരുന്നത്. പ്രായമുള്ള ആളുകളൊക്കെ അത് കാണാറുണ്ട്. എന്നാൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ചെറിയ കുട്ടികളിൽ വരെ ഈ ആണിരോഗം വ്യാപകമായിട്ട് കണ്ടുവരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇതിന് നമുക്ക് വളരെ പെട്ടെന്ന് റിലീഫ് കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള ഒരു നാച്ചുറൽ മരുന്നും അത് തയ്യാറാക്കുന്ന രീതിയും അതിൻ്റെ ചേരുവയെല്ലാം ഞാൻ ഈ ഒരു സബ്ജക്റ്റിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആ ആണിരോഗം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ആദ്യം മനസ്സിലാക്കാം. അതിനുശേഷം മരുന്ന് പരിചയപ്പെടാം. നമ്മുടെ കാലുകളിൽ ഉണ്ടാകുന്നൊരു ഇൻഫെക്ഷനാണ് അത്. നമ്മൾക്ക് ഈ പറയുന്ന പോലെ പാടത്തും പറമ്പിലൊക്കെ പണിയെടുക്കുന്ന ആളുകളിലാണ് സർവ്വസാധാരണയായിട്ട് കൂടുതലും കണ്ടുവരുന്നത്. കാരണം അവർ പാടത്തൊക്കെ പണിയെടുത്ത് വന്നതിന് ശേഷം കാല് നന്നായിട്ട് വൃത്തിയായി കഴുകാൻ അവർ ശ്രദ്ധിക്കാറില്ല. ആ ഒരു അശ്രദ്ധ മൂലം തന്നെ ഈ പറഞ്ഞ പോലെ ഇൻഫെക്ഷൻ വരാൻ സാധ്യത കൂടുന്നുണ്ട്. വെറുക്ക പെഡിസ് വൈറസാണ് ഈ ഒരു ഇൻഫെക്ഷന് കാരണമാകുന്നത്. നമ്മുടെ കാലുകളിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ഭാഗങ്ങളിലായിട്ടായിരിക്കും ഈ ഒരു ആണി രോഗം തുടക്കത്തിൽ കണ്ടുവരുന്നത്. ചെറിയ ആണിയുടെ അതേ വട്ടത്തിൽ തന്നെ ചെറിയ ഹോളുകളായിട്ട് തുടക്കത്തിൽ കാണുകയും എന്നാൽ ഇത് നമുക്ക് കൂടുതലായിട്ട് ഒരു അസ്വസ്ഥത ഉണ്ടാകും. ഈ ഒരു സാഹചര്യത്തിൽ പലരും അത് നുള്ളിയെടുത്ത് ആ ഒരു ബ്ലഡ് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയും എന്നാൽ കാലിൽ പൂർണ്ണമായിട്ട് പല ഭാഗങ്ങളിലായിട്ടിത് കണ്ടുവരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. കുറച്ച് തിക്കോട് കൂടിയിട്ട് വളരെ തിക്കായിട്ട് തന്നെ അതിങ്ങനെ കട്ടിക്ക് പുറത്തേക്ക് തള്ളി നിൽക്കുന്നൊരവസ്ഥയാണ് പലരിലും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എന്നാൽ അതിന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് പ്രയോഗമാണ്, നാച്ചുറലായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മരുന്നാണ് ഈ ഒരു സബ്ജക്റ്റിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ മരുന്ന് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, എന്തൊക്കെ ചേരുവകൾ വേണമെന്നുള്ളത് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇവിടെ 3 ഔഷധങ്ങൾ റെഡിയാണ്. ഇത് ബ്ലാക്ക് സീഡാണ്. കരിഞ്ജീരകം ഞാൻ പൊടിച്ചെടുത്താണ്, ക്രഷ് ചെയ്തെടുത്ത ഐറ്റമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇത് മഞ്ഞൾപ്പൊടിയാണ്, ഓക്കെ, ടെർമറിക് പൗഡർ. ഇത് നാരങ്ങ നീരാണ്. അപ്പോൾ ഈ 3 ഐറ്റംസാണ് നമുക്ക് ഈ മരുന്ന് തയ്യാറാക്കാൻ വേണ്ടി വരുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ സ്പൂൺ, നമ്മൾ കാലിൻ്റെ ഒരുപാട് ഭാഗത്തായിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കൂടുതലായിട്ട് എടുക്കുക, ഞാനിപ്പോൾ ഡെമോൺസ്ട്രേഷന് വേണ്ടി കുറച്ച് എടുക്കുന്നുള്ളൂ. ഒരു സ്പൂണിൻ്റെ പകുതി കരിഞ്ജീരകം പൊടിച്ചെടുത്തതും അതേ അളവിൽ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി കൂടി എടുക്കാം, ഓക്കെ. ടെർമറിക് പൗഡർ എടുത്തു. ഇത് രണ്ടും നമ്മൾ ജസ്റ്റ് നാരങ്ങാ നീരിൽ വേണം നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ നാരങ്ങ നീര് റെഡിയാണ്. ഇത് നമ്മൾ കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം, നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്. ഓക്കെ, ഇത് കാരണം നമ്മുടെ ഈ പറഞ്ഞ ഇൻഫെക്ഷൻ വൈറൽ ഇൻഫെക്ഷനാണ്, അതിങ്ങനെ തിക്കായിട്ട് കാണാറുണ്ട്. പലർക്കും കാല് നിലത്ത് വയ്ക്കാൻ വരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കൂടുതലും പുരുഷന്മാരിലാണ് എങ്കിലും സ്ത്രീകളിലും ഇത് കാണാറുണ്ട്. മുൻകാലഘട്ടങ്ങളിലൊക്കെ പ്രായമുള്ളവരിലാണിത് കണ്ടുവരുന്നത്. എന്നാൽ ഇപ്പോൾ ചെറിയ കുട്ടികളിൽ പോലും ഈ പറഞ്ഞ പോലെ ആണി രോഗം കാണുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ പേസ്റ്റാക്കി എടുത്തു കഴിഞ്ഞു. ഈ പേസ്റ്റ് എടുത്തിട്ട് എവിടെയാണ് ആ ഒരു അഫക്റ്റഡ് ഏരിയയിൽ, എന്നുവെച്ചാൽ ആണി രോഗം ഉള്ള ഭാഗത്ത് എടുക്കുക. അപ്പം ഉദാഹരണം ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പം നമ്മുടെ കാലിൻ്റെ ഏതെങ്കിലും ഒരു വശത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഈ മരുന്ന് പുരട്ടി ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വയ്ക്കുക, കണ്ടോ, ഇതേപോലെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വയ്ക്കുക. സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഇതേപോലെ ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ പുറത്തു കൂടി ഒരു ബാൻഡേജ് ഇങ്ങനെ ഒട്ടിക്കുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് ഒട്ടിച്ച് വെച്ചാൽ മതി. കാരണം അപ്പോൾ അത് കവർ ചെയ്ത് അവിടെ നിൽക്കുകയും എന്നാൽ അത് ഈ പറഞ്ഞ പോലെ ആണി രോഗം അതിങ്ങനെ കാലക്രമേണ തന്നെ ആ ഒരു ഗ്രോത്ത് കട്ടിയായിട്ട് നിൽക്കുന്ന ഭാഗം പൊളിഞ്ഞിളകി പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്നാൽ പച്ചയോട് കൂടി നിൽക്കുമ്പോൾ, നല്ല വേദനയോട് കൂടി നിൽക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ അത് നുള്ളി പൊളിച്ചെടുക്കാൻ പാടില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ ബ്ലഡ് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചിട്ട് അവിടെ അത് പടർന്നു പിടിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ നുള്ളിയെടുക്കുന്ന ഒരു സ്വഭാവം പലരിലും കാണാറുണ്ട്. അത് നല്ലതല്ല. ചില ആളുകൾ പറയും ആണി പോലെ ഇരിക്കുന്ന സാധനമാണ് നമുക്കതിന് വലിച്ചെടുത്ത് കളയാമെന്നുള്ളത്. അങ്ങനെ ചെയ്യുന്നത് അപകടമാണ്. കാരണം ഉള്ളിൽ ഉള്ള ബ്ലഡ് കുറച്ച് ബ്ലീഡിങ് പുറത്തോട്ട് വരികയും എന്നാൽ നമുക്കത് ഇപ്പം അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഷുഗർ ഡയബറ്റിക് പേഷ്യൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഊണ്ട് ഉണങ്ങാനും ഒരുപാട് സമയം എടുക്കാറുണ്ട്. ഇതാണ് ഏറ്റവും നല്ലൊരു മാർഗം. അതിങ്ങനെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്രോത്ത് ഉണങ്ങിയിട്ട് അത് പതുക്കെ പതുക്കെ ഗ്രാജുവലി ഇങ്ങനെ പൊരിഞ്ഞിളകി പോകുന്നൊരവസ്ഥയാണ് പൊതുവേ നമുക്ക് ഈ ഒരു റിസൾട്ടിൽ കണ്ടു വന്നിട്ടുള്ളത്. അപ്പോൾ അത് ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ചെയ്യാം. കരിഞ്ജീരകവും അതുപോലെ തന്നെ അതേ അളവിൽ മഞ്ഞൾപ്പൊടിയും
നാരങ്ങ നീരും ചേർത്തിട്ടാണ് ഈ ഒരു മരുന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. മരുന്ന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്. ആണി രോഗമുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ, ചുരുങ്ങിയ ഒരു 2 weeks ഞാൻ പറയുന്നത്, ചില ആളുകളിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കാണുന്നുണ്ട്. എന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് 2 weeks നമ്മൾ ഇത് പ്രാവർത്തികത്തിൽ കൊണ്ടുവരിക. അപ്പം നൈറ്റ് ടൈമിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് അത് കീപ്പ് ചെയ്ത് കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഡേ സമയത്ത്, പകൽ സമയത്ത് നമുക്ക് അത്യാവശ്യം ഒരു ലോങ് ടൈമിൽ നമുക്ക് ഈ ഒരു പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഇത് ഇപ്പോൾ അടത്തും പറമ്പിലും പണിയെടുക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പബ്ലിക് ടോയ്ലറ്റുകളിലൊക്കെ പോയിട്ട് പലരും പല ചെരുപ്പുകളൊക്കെ യൂസ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ അത് കാരണവും വരും. കാരണം പലരും ഉപയോഗിക്കുന്ന ചെരുപ്പുകളൊക്കെയാണ്, അത് നമ്മൾ ഉപയോഗിച്ചിട്ട് കാല് വൃത്തിയായിട്ട് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെയാണ് നമ്മൾ പുറത്ത് നടക്കുന്ന സമയത്തൊക്കെ അഴുക്കൊക്കെ പുരണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ അതെല്ലാം വൃത്തിയായിട്ട് കാല് കഴുകാൻ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അത് കാരണം ഈ പറഞ്ഞ ബുദ്ധിമുട്ട് വരും. പിന്നെ ഇത് തുടക്കത്തിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെയുള്ള ആ ഒരു ഗ്രോത്ത്, ആണി രോഗം കണ്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പിന്നെ ചെറിയ ചെറിയ ഹോളുകളായിരിക്കും കണ്ടുവരുന്നത്. ആ തുടക്കത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പുമിക് സ്റ്റോൺ കിട്ടും. സ്റ്റോൺ ഈ കോസ്മെറ്റിക് ഷോപ്പുകളിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഈ പുമിക് സ്റ്റോൺ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഭാഗം നന്നായിട്ട് റബ്ബ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്, നല്ല വൃത്തിയായിട്ട് തന്നെ. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ മാർഗ്ഗങ്ങളൊക്കെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. പലരും മറ്റ് പലരും ഉപയോഗിക്കുന്ന ചപ്പലുകളൊക്കെ, ചെരുപ്പുകളോ ഷൂസുകളോ ഒക്കെ പലരും ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ നല്ലൊരു കാര്യമല്ല. കാരണം മറ്റുള്ളവരുടെ കാലിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ മുന്നേ കൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നാൽ പോലും നമ്മൾ അങ്ങനെ ചെരുപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ല വൃത്തിയായിട്ട് നമ്മുടെ കാല് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഈ ഒരു ശീലമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ചെറിയ മക്കളോട് വരെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ ബാത്റൂമിൽ പോയിട്ട് ആദ്യം നമ്മുടെ കൈയും കാലുമാണ് നന്നായിട്ട് കഴുകിയെടുക്കേണ്ടത്. കാല് നന്നായിട്ട് ചവിട്ടി ഉരച്ച് കഴുകി വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള രോഗങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ മാർഗ്ഗങ്ങളൊക്കെ നിങ്ങൾ പ്രാവർത്തികത്തിൽ കൊണ്ടുവരിക. ഈ ഒരു മരുന്ന് അതേപോലെ തന്നെ നമ്മൾ പ്രവർത്തിക്കുക. ഒരു 2 weeks കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന വിശ്വാസത്തിൽ, ഇതേപോലെ തന്നെ നിരവധി ആരോഗ്യപ്രദമായിട്ടുള്ള വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ സാജിദ് കടക്കൽ എന്നുള്ള യൂട്യൂബ് ചാനൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.